കേരളത്തിന്റെ ടൂറിസം ഡെവലപ്മെന്റിനെ പറ്റിയുള്ള ചർച്ചകളിലൊക്കെ കേരളത്തിൽ കുറച്ചുകൂടി നൈറ്റ് ലൈഫ് വേണം, കുറച്ചുകൂടി പബ്സ് ഒക്കെ വേണം, ആ ഒരു പബ് കൾച്ചർ വേണം എന്നൊക്കെ ഉള്ള ഒരു ആർഗ്യുമെന്റ് ഒരു സൈഡിലുണ്ട്. മറു സൈഡിൽ നിന്ന് കേൾക്കുന്നത് വിദേശി ഇവിടെ വരുന്നത് പബിൽ പോകാനോ നൈറ്റ് ലൈഫിനോ വേണ്ടിയല്ല, കേരളത്തിന്റെ സീനിക് ബ്യൂട്ടി കാണാൻ വേണ്ടിയാണെന്ന് മറുവശത്ത് ഒരു ആർഗ്യുമെന്റ് ഉണ്ട്. ഇതിൽ ഏതാണ്, എവിടെയാണ് സത്യം നിൽക്കുന്നത്? അത് ഈ ടൂറിസ്റ്റിനോട് തന്നെ ചോദിക്കേണ്ടി വരും. ഇപ്പോൾ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് രണ്ടും ആവശ്യമുള്ളൊരു കാര്യമാണ്. പ്രകൃതി മറന്നിട്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പ്രകൃതി വലിയൊരു ആകർഷകമാണ്. ഇപ്പോൾ മൂന്നാറിലേക്ക് ആളുകൾ വരുന്നത് അല്ലെങ്കിൽ നമ്മുടെ കുമരകം അല്ലെങ്കിൽ വർക്കല, ഇതൊക്കെ പ്രകൃതിയുടെ സപ്പോർട്ട് കൊണ്ടാണ്. പക്ഷെ അതുമാത്രമല്ല, ഇപ്പോൾ ഈ ടൂറിസം എന്ന് പറഞ്ഞാൽ എന്താണ്? ശരിക്കും പറഞ്ഞാൽ നമ്മളൊരു ടൂറിന് പോകുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? എൻജോയ് ചെയ്യുക എന്നതിൻ്റെ അർത്ഥം അല്ലേ, എൻ്റർടൈൻഡ് ആവുക എന്നതിൻ്റെ അർത്ഥം അല്ലേ? അതല്ലേ ഒരു സിനിമ കാണാൻ പോകുമ്പോൾ ഒരു ഡോക്യുമെൻ്ററി കാണാൻ പോകുന്ന പോലെ അല്ലല്ലോ നിങ്ങൾ സിനിമ കാണാൻ പോകുന്നത്. ഒരു തിയേറ്ററിൽ സിനിമ കാണാൻ പോകുമ്പോൾ ഫാമിലിയോ ഫ്രണ്ട്സോ ആയിട്ട് പോകുമ്പോൾ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ചില സാധനങ്ങളുണ്ട്. അത് ആളുകൾ തമ്മിൽ വ്യത്യാസം ഉണ്ടാകും. ചിലർ ഡോക്യുമെൻ്ററി ഇഷ്ടപ്പെടുന്നവർ തന്നെ കാണും, പക്ഷെ അവരുടെ എണ്ണം കുറവായിരിക്കും. അപ്പോൾ ടൂറിസത്തിൽ ഈ ഡോക്യുമെൻ്ററി സ്വഭാവം വേണോ അതോ ഒരു കൊമേഴ്ഷ്യൽ സിനിമയുടെ സ്വഭാവം വേണോ എന്നുള്ള ചോദ്യം പോലെ തന്നെ. അതും എല്ലാവരും വരുന്നത് ആഘോഷിക്കാനാണ്. തിരക്ക് പിടിച്ച ജോലികൾ, ടെൻഷനുള്ള ജീവിതം, അതിൽ നിന്ന് കുറച്ച് ദിവസം മാറി നിൽക്കുമ്പോൾ എന്തൊക്കെ വേണോ അതൊക്കെ കൊടുക്കുന്നതിനാണ് ടൂറിസം എന്ന് പറയുന്നത് അല്ലേ? അത് നമ്മളാണെങ്കിലും വിദേശിയാണെങ്കിലും ഒക്കെ അത് തന്നെ. അത് നമ്മളങ്ങ് ചിന്തിച്ചാൽ മതി. നമ്മുടെ തിരക്ക് പിടിച്ച ടെൻഷൻ നിറഞ്ഞ തൊഴിൽ സ്ഥലത്ത് നിന്ന് ഒരാഴ്ച ഒരു വർഷത്തിൽ 6 ദിവസം ഒരു വർഷമോ രണ്ട് വർഷമോ കൂടുമ്പം വലിയ സമ്പാദ്യമെല്ലാം മുടക്കി നമ്മളങ്ങനെ ഇറങ്ങുകയാണെങ്കിൽ കുറേ റെസ്ട്രിക്ഷൻസ് ഉള്ളൊരു സ്ഥലത്തേക്ക് പോകുമോ അതില്ലാത്തേക്ക് പോകുമോ? അത് ചിന്തിച്ചാൽ മതി. ഞാൻ ഇതൊന്നും ഉത്തരം പറയുന്നില്ല, വഴികൾ പറഞ്ഞുതരാം. നൈറ്റ് ലൈഫ് എന്ന് കേൾക്കുമ്പോഴേക്കും മലയാളിക്ക് എന്ത് ഭയങ്കര അപകടം വരാൻ പോകുന്നു. അതെ അതെ, ഈ നൈറ്റിൽ എന്ത് ചെയ്യുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും അപകടം. അതേപോലെ ഏറ്റവും അധികം മദ്യം കഴിക്കുന്ന ഒരു സമൂഹം കൂടിയാണ് മലയാളികൾ. ഒറ്റ ബാർ പുതിയത് തുടങ്ങിയ അപ്പോൾ നമ്മളെ ശബ്ദം ഉയരും. നമുക്കിവിടെ ആകെ പ്രശ്നമാണ്, നമ്മുടെ സദാചാരം മുഴുവൻ തകർന്നു എന്നുള്ള രീതിയിലാണ് ആർഗ്യുമെന്റ്സ് വരുന്നത്. ഒരു വികസനം വരുന്ന എല്ലാവർക്കും 1 മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് കോഴിക്കോട് എത്തണം, എന്നാൽ ഹൈസ്പീഡിൽ ഓടുന്ന ട്രെയിൻ പാടില്ല. നമുക്ക് എല്ലാം 1.5 മണിക്കൂർ കൊണ്ട് കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്ത് എത്തണം, എന്നാൽ 6 വരെയുള്ള പാത വരാൻ പാടില്ല, വിമാനത്താവളം വരാൻ പാടില്ല. ശരിയല്ലേ? ഇവിടെ 2 വിമാനത്താവളം ആവശ്യത്തിലധികമാണെന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് പുതിയ കാര്യങ്ങളെ എതിർക്കുന്ന ഒരു ഫാഷനാണെന്ന് ആളുകൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നു. അതൊരു തലമുറയുടെ കാര്യമാണ്, ഇനി അങ്ങനെ ആവണമെന്ന് നിർബന്ധമില്ല. പുതിയ തലമുറയൊക്കെ മാറി ചിന്തിക്കുന്നുണ്ട്. അപ്പം അവർ വിശ്വസിക്കുന്ന ഇതാണ്, ഇതെല്ലാം വേണ്ടൊരു വേറൊരു രാജ്യത്ത് പോയി ജീവിച്ചോട്ടെ എന്നായിരിക്കാം. അപ്പം നമ്മളുടെ ഒരു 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 ഹിപ്പോക്രസി വളരെ കൂടുതലുണ്ട് നമുക്ക് പല കാര്യങ്ങളിലും. ഇപ്പം നമ്മളിതൊന്നും വേണ്ടെന്ന് പറയുന്ന നമ്മൾ ഏറ്റവും കൂടുതൽ പോകുന്ന വിദേശ രാജ്യം ഏതാ മലയാളി അറിയോ? വെക്കേഷന് തായ്ലൻഡാ. ഏറ്റവും കൂടുതൽ മലയാളികൾ വിദേശയാത്ര ഇവനെ ഹരിശ്രീ കുറിക്കുന്ന തായ്ലൻഡിൽ പോയിട്ടാ, പിന്നെയാണ് യൂറോപ്പിലൊക്കെ പോകുന്നതിനെ കുറിച്ച് ചിന്തിക്കുന്നത്. ഇപ്പം ഗ്യാസ് സ്റ്റൗ, ഒരു കാലത്ത് ഇവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ മരിച്ചുകൊണ്ടിരുന്ന, സ്ത്രീകൾ ആത്മഹത്യ ചെയ്തുകൊണ്ടിരുന്ന ഗ്യാസ് അല്ലെങ്കിൽ ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ചും പ്രഷർ കുക്കർ പൊട്ടിത്തെറിച്ചായിരുന്നു. ഇപ്പം എന്തേ പ്രഷർ കുക്കറൊന്നും പൊട്ടിത്തെറിക്കാത്ത, ഇപ്പം ഗ്യാസ് സ്റ്റൗ പൊട്ടിത്തെറിച്ച് സ്ത്രീകൾ മരിക്കുന്ന വളരെ കുറവല്ലേ? ഏത് സാധനത്തിനും അപകടം മാത്രമാണ് നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കുന്നതെങ്കിൽ അതുണ്ട്, അതിനെ മെരുക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നതെങ്കിൽ അതിനുള്ള സാധ്യതയും ടെക്നോളജിയും ലോകത്തുണ്ട്. എല്ലാ സാധനവും നമ്മൾ ഏറ്റവും അപകടകാരിയായ വസ്തുക്കളെയൊക്കെ മെരിക്കല്ലേ എന്ന് നമ്മൾ നമ്മളെ ടെക്നോളജി എന്ന് പറയുന്നതല്ലേ? ഇലക്ട്രിസിറ്റി, അതിനുള്ള അത്ര അപകടം വേറെ എന്തെങ്കിലും സാധനത്തിനുള്ളേ? വേറെ പലതിലും തൊട്ടാൽ അപകടമില്ലല്ലോ, ഇതേ തൊട്ടാൽ അപകടമല്ലേ? അതല്ലേ നമ്മളുടെ നിത്യജീവിതത്തെ ഇന്ന് എല്ലാ തരത്തിലും സന്തുഷ്ടമാക്കുന്നത്? ആ ഒരു സാധനം 1 മണിക്കൂറില്ലെങ്കിൽ തീർന്നില്ല ജീവിതം ഇപ്പോൾ. അപ്പം ഈ പറഞ്ഞ പ്രകൃതിയുടെ പ്രശ്നങ്ങളെയൊക്കെ സോൾവ് ചെയ്യാനുള്ള പരിഹാരമാർഗങ്ങളും അവിടെയുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജിക്ക് തരാൻ പറ്റും. ഇപ്പം നിങ്ങളൊരു ഹൈവേ പണിയുമ്പോൾ നിങ്ങൾക്ക് 100,000 മരങ്ങൾ നഷ്ടപ്പെടുമെന്നിരിക്കട്ടെ, കേരളത്തിന് തെക്ക് മുതൽ വടക്ക് വരെ പണിയുമ്പോൾ നിങ്ങൾക്ക് ഇന്ന് പല ടെക്നോളജികളുണ്ട്. ഒന്ന്, ഈ മരത്തിന് പകരം തൈ നടുന്നത് ആണെന്ന് നമ്മൾ വിശ്വസിക്കുന്നു, അല്ല, മരം തന്നെ ട്രാൻസ്പ്ലാന്റ് ചെയ്യാനുള്ള ടെക്നോളജികൾ ഇഷ്ടംപോലെയുണ്ട് ഇന്ന് ലോകത്ത്. അതിനുള്ള യന്ത്രങ്ങൾ കണ്ടുപിടിച്ചെങ്കിൽ, ഇപ്പോൾ JCV പോലെ മരം ട്രാൻസ്പ്ലാന്റ് ചെയ്യുന്ന യന്ത്രങ്ങൾ വാങ്ങാൻ കഴ കിട്ടുമെങ്കിൽ, അല്ലെങ്കിൽ അതിനുള്ള യന്ത്രങ്ങൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ, അതിൻ്റെ അർത്ഥം തന്നെ അത് വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നല്ലേ അർത്ഥം? ഇങ്ങനെ ഇരിക്കുന്ന ഒരു സാധനമാണ്, അങ്ങ് ചെല്ലുന്നു, മാന്തുന്നു, പൊക്കിയെടുക്കുന്നു, ഇവർ പറയുന്നത് കൊണ്ടേ വെക്കുന്നു. ഈ 100,000 മരവും തൊട്ടപ്പുറത്തോട്ട് മാറ്റി നട്ടാൽ ആ പ്രശ്നം പരിഹരിക്കില്ലേ ഒരു പരിധിവരെ? തോടുകളെ നദികളെ തടസ്സപ്പെടുത്തുന്നു പറഞ്ഞാൽ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഇതെല്ലാം മണ്ണിട്ട് നികത്തി നദികളെ മുഴുവൻ മൂടുകയാണെന്ന്? അവിടെ മുകളിൽക്കൂടെ പാലമാക്കിയാൽ പോലെ എൻ്റെ അടിക്കൂടെ സ്മൂത്തായിട്ട് നദി ഒഴുകിക്കൊള്ളില്ലേ? അങ്ങനെയല്ലേ ഇതുവരെയുള്ള എല്ലാ വികസനം വളർന്നിട്ടുള്ളത്?
അപ്പം ഏത് പ്രതിസന്ധിക്കും ബുദ്ധിയുള്ള മനുഷ്യന് പരിഹാരമില്ലേ? ഏറ്റവും സിമ്പിളായിട്ട് അടുപ്പിലിരിക്കുന്ന ചൂടുള്ള വസ്തുവിനെ എടുക്കാൻ നമ്മളൊരു ഒരു തുണിക്കഷ്ണം ഉപയോഗിക്കുന്ന പറഞ്ഞ പോലെ ഉള്ളൂ. അതിൻ്റെ വലിയ അർത്ഥത്തിൽ നമുക്ക് ഏത് സാഹചര്യത്തിൽ അതുപോലെ തന്നെ ചേഞ്ച് ചെയ്തെടുക്കാം. അതിനൊരു സൊല്യൂഷനും സയൻസ് തരുന്നുണ്ട്, സയൻസ് ആൻഡ് ടെക്നോളജി തരുന്നുണ്ട്. നമ്മൾ ഈ സയൻസ് ആൻഡ് ടെക്നോളജി തരുന്ന സൊല്യൂഷൻസിനെ കാണാതെ പ്രശ്നങ്ങളെ മാത്രം ഹൈലൈറ്റ് ചെയ്യുന്നു. നിങ്ങൾ പറയൂ, ഏത് പ്രശ്നത്തിനാണ് പരിഹാരമില്ലാത്തത്? ഇപ്പം നിങ്ങൾക്ക് ഒരു അസുഖം വന്നാൽ സർജറി വേണ്ടി വരും. ആ സർജറി ചെയ്താൽ ആ മനുഷ്യൻ തന്നെ കീറി മുറിച്ച ആ മുറിവിനെ മനുഷ്യൻ ഉണക്കാനും കരിക്കാനും ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനും സയൻസിന് കഴിവുള്ളത് കൊണ്ടല്ലേ ആ കീറി മുറിക്കുന്നത്. അതിന് പകരം നമുക്ക് സുഖേടമായിട്ടിരിക്കട്ടെ, ഞാൻ ഏതായാലും കീറി മുറിക്കാൻ തയ്യാറല്ല എന്ന് പറഞ്ഞാൽ എത്ര നാളായാലും ജീവിക്കും? നമ്മൾ പോസിറ്റീവ് ആകുക, എല്ലാം ദുരന്തമാണ് ലോകത്തെന്ന് ചിന്തിക്കാതിരിക്കുക, എന്ത് ചെയ്താലും അത് തെറ്റാണെന്ന് ചിന്തിക്കാതിരിക്കുക, ലോകത്ത് നല്ലതുണ്ടെന്ന് ചിന്തിക്കുക, ഏത് പ്രശ്നത്തിനും പരിഹാരമുണ്ടെന്ന് ചിന്തിക്കുക, പോസിറ്റീവ് ആകുക, അതാണ് പ്രധാനം.